ഓണേഴ്സ് ഷോക്കേസ്. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം എന്ന സ്ഥലത്ത് ചെറിയ ടൂറിസത്തിലാണ് കേട്ടോ. ഇവിടെ ആരും അധികം വിസിറ്റ് ചെയ്യാത്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് എൻ്റെ വീടുള്ളത്. ഇവിടെ അടുത്താണ് കേട്ടോ. ഇവിടെ കുറേ കനാല്, കുറേ പാടങ്ങളൊക്കെ ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ് കേട്ടോ. ഇവിടെ ചെറിയൊരു തോട് പോലത്തെ സ്ഥലമുണ്ട്. ഇനി അടുത്ത പാടത്തിലേക്ക് പോയാൽ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പം നമുക്കിനി കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പം നമുക്ക് അത് കാണാം. അപ്പം നമ്മൾ പറയാൻ പോകുന്ന കനാലിനെ കുറിച്ചാണ്. ഉരുത്തങ്കിട്ട് ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഈ കനാലിൽ. ഈ കനാലിനെ പെരിയാർ വാലി കനാലിനാണ് പറയുന്നത്. അപ്പം ഇപ്പം ഇതിനകത്ത് വെള്ളമൊന്നുമില്ല. സൺസെറ്റിനും സൺറൈസിനും കൂടെ വന്നാൽ ഇവിടെ നല്ല രസമാണ് കാണാൻ. പിന്നെ ഈ ഒരു ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴേക്കും ഇവിടുത്തെ വെള്ളം വിടും. പിന്നെ ഇവിടെ അങ്ങനെ ആരും അങ്ങനെ വിസിറ്റ് ചെയ്യാത്ത സ്ഥലമാണ്. ഇതൊരു ഹിഡൻ ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. ഞാനിപ്പോൾ തോടിൻ്റെ അരികിലാട്ടോ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് മീൻ പിടിക്കാനൊക്കെ നല്ല രസമാണ്. പിന്നെ ഇവിടെ അങ്ങനെ ആരും അങ്ങനെ വരാത്ത സ്ഥലമുണ്ട്. ഭയങ്കര കാമായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങളുടെ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ ഇടയ്ക്കൊക്കെ വന്നോളൂ. ക്ലൗഡൊക്കെ നല്ല വിസിബിളായിട്ട് കാണാം. ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. ശരിക്കും കോതമംഗലം എന്ന സ്ഥലത്തെ ആയക്കാടാണ് കേട്ടോ. നേച്ചറിന്റെ ഭംഗി നമുക്ക് നന്നായി ആസ്വദിക്കാം. ഇവിടെ കുറെ കപ്പ കൃഷികളുണ്ട്, നെൽകൃഷികളും ഉണ്ട്, പല ചെറിയ കൃഷികളും ഉണ്ട്. ഇതാ ഞാനിപ്പോ നിൽക്കുന്നത് കുറെ കപ്പ നട്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. കനാലിൻ്റെയും ഇരുവശങ്ങളിൽ വീടുകളാണ്. പക്ഷേ ഇവിടെ മാത്രമാണ് പച്ചപ്പ് നിറഞ്ഞിരിക്കുന്നത്. കനാലിൻ്റെ ഇരുവശങ്ങളിലും കുറച്ച് ചെരിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ചെരുവ് ടൂറിസം എന്ന് വിളിക്കുന്നത്. പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാനുമാണ് ഇവിടെ കൂടുതലും ആളുകൾ വരാറ്. ഈ ബ്രിഡ്ജിന്റെ സൈഡിൽ നിന്ന് നോക്കിയ മേഘങ്ങളെയൊക്കെ ക്ലിയർ ആയിട്ട് കാണാം. പിന്നെ അവിടെ കാണുന്നത് കാർമേഘങ്ങളാണ്.
നിങ്ങൾ എന്നോട് വരുന്നില്ലേ? ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പിണ്ടിമേന പഞ്ചായത്തിലാണ്. ഇപ്പൊ നമ്മൾ കാണുന്ന ചെറിയ തോടാണ് കേട്ടോ. ഇത് കുറെ വാഴകൃഷിയുമാണ്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന മീൻ കൃഷിയാണ് കേട്ടോ. ഗ്രാമത്തിന്റെ സൗന്ദര്യം നമുക്ക് ഇവിടെ വന്നാൽ ആസ്വദിക്കാൻ പറ്റും. കിളികളുടെ പാട്ടും എല്ലാം ഇവിടെയുണ്ട്. നല്ല തണുപ്പുണ്ടോ ഈ വെള്ളത്തിന്, കണ്ടോ? ചെറിയൊരു മഴ വീണ ലക്ഷണം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കുടയൊന്നും എടുത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് വേഗം പോവാം, വാ. ഇത് നോക്കി എന്ത് വലിയ കാർമേഘമാണെന്ന്. ഈ പുല്ലുകൾ കണ്ടോ നിങ്ങള്? ഇത് എന്ത് പുല്ലാണെന്ന് നിങ്ങൾക്ക് അറിയോ? ഇത് പശുക്കൾക്ക് കൊടുക്കുന്ന പുല്ല. വാ, ഇനി അടുത്ത സ്ഥലങ്ങളാണ്. ഇത് ലോ ലെവൽ കനാലാണ് കേട്ടോ. ഇവിടെ കുറെ പായലൊക്കെ ഉണ്ട്. ഇവിടെ മിക്ക സമയത്തും വിമാനങ്ങൾ കാണാം കേട്ടോ. ഇപ്പൊ നമ്മള് വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു വിമാനം കണ്ടായിരുന്നു. തുമ്പികളെ കണ്ടോ? ഇവിടെ കുറെ തുമ്പികളും ഉണ്ട് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ആ വണ്ടർഫുൾ ആയൊരു മഴവില്ല അവിടെ ആകാശത്ത് വന്നിട്ടുണ്ട്. നല്ല റാ പോലെ ഇരിക്കുന്ന ഒരു മഴവില്ലാണ് കേട്ടോ. നല്ല വലിയ മഴവില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു മഴവില്ല് കാണുന്നത്. ഇവിടെ വന്ന് ഇങ്ങനെ മഴവില്ലും എല്ലാം കാണാം. വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് റാ ഷേപ്പിൽ കാണാൻ പറ്റും. A beautiful rainbow. ഞങ്ങളുടെ ആദ്യത്തെ വ്ളോഗാട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഈ സ്ഥലം അങ്ങനെ ആരും വിസിറ്റ് ചെയ്യാത്ത സ്ഥലമായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ടോപ്പിക്ക് ഞങ്ങൾ എടുത്തത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.